ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് അനസ് വേൾഡ്. അനസ് വേൾഡ് ഇന്ന് ഇളനീര് വെച്ചിട്ട് നല്ലൊരു ഐസ്ക്രീം ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഒറിജിനൽ ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീമിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് വേറെ എസൻസ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് രണ്ട് ഇളനീരാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് കുറച്ച് മൂത്തതും ഒന്ന് നല്ല ഇളന്ന കരിക്കുമായിട്ട് എടുത്തിരിക്കുന്നത്. അതൊരു മിക്സിയുടെ ജാർ എടുത്ത് അതിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാൻ പോവാണ്. ചെറിയ പീസാക്കിയിട്ടൊന്ന് അരിഞ്ഞിട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. പിന്നെ ഞാൻ ഇളനീരിൻ്റെ വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഒരു മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് ഫുള്ള് ഞാൻ ഒഴിച്ചു കൊടുത്ത് നല്ല ക്രീമി ആയിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ അരയണം. ഒരു അരക്കപ്പ് വിപ്പിംഗ് ക്രീം ഞാനൊന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. ഇതിലോട്ട് പിന്നെ വിപ്പിംഗ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. അരക്കപ്പ് മതി. വിപ്പിംഗ് ക്രീം കയ്യിലില്ലാത്തവർ പാല് നല്ലപോലെ തിളപ്പിച്ച് കുറുക്കിയെടുത്താൽ മതി, അല്ലെങ്കിൽ കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അതിലോട്ട് മധുരത്തിന് ഞാൻ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പഞ്ചസാര നമുക്ക് കരിക്ക് അരയ്ക്കുമ്പം അതിൻ്റെ ഒപ്പം അരച്ച് കൊടുത്താലും മതി. ഞാനിപ്പോൾ ക്രീമിൻ്റെ ഒപ്പം ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ക്രീം നല്ലപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ കരിക്ക് കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്നുകൂടി ബീറ്റ് ചെയ്തെടുക്കുകയാണ്. നല്ലപോലെ ക്രീമി ആവുന്നിടം വരെ ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റർ കയ്യിലില്ലാത്തവർ ഇതൊക്കെ മിക്സിയിലിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വിപ്പിംഗ് ക്രീമിൻ്റെ പൊടി യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ക്രീം മിക്സിയിൽ ബീറ്റ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പൊടിയാകുമ്പോൾ കുറച്ച് പാലൊഴിച്ച് മിക്സ് ചെയ്താൽ പെട്ടെന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നല്ലപോലെ മിക്സ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഐസ്ക്രീമിലുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്രീസറിൽ വെച്ച് നമുക്കൊന്ന് തണുപ്പിക്കണം. അതെങ്ങനെയാണ് ഫ്രീസറിൽ പെട്ടെന്ന് ഫ്രീസായി കിട്ടാൻ വേണ്ടിയിട്ട് ഫ്രീസ് ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ ഇതേപോലെ പരന്ന ഒരു ഗ്ലാസ് ജാറാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഞാനിത് ഒഴിച്ചു കൊടുക്കുകയാണ്. പരന്ന ഗ്ലാസ് ജാർ എടുത്ത് എന്തിനാണെന്ന് വെച്ചാൽ പെട്ടെന്ന് അത് ഐസ്ക്രീം സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണോ. ഇവിടെ കുട്ടികൾ ആണെങ്കിൽ ഐസ്ക്രീം വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന് കാവൽ നിൽക്കും. എപ്പോഴെപ്പോഴും പോയി തുറന്ന് നോക്കും. അപ്പോൾ അവർക്ക് പെട്ടെന്നായി കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പരന്ന ഗ്ലാസ് ജാറിലാണ് ഒഴിച്ചു വെക്കുന്നത്. കുറച്ച് കുഴിയുള്ളതിലാണെങ്കിൽ കുറേ സമയം എടുക്കും അത് സെറ്റായി കിട്ടാൻ. അപ്പോൾ ഞാൻ അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഇനി ഒരു പ്ലാസ്റ്റിക് റാപ്പ് വെച്ചിട്ട് ഞാനത് നല്ലപോലെ ഒന്ന് റാപ്പ് ചെയ്തെടുക്കുകയാണ്, കവർ ചെയ്തെടുക്കുകയാണ്. എയർ ടൈറ്റ് ആക്കിയിട്ട് നല്ലപോലെ കവർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. 2 പ്രാവശ്യം ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇതിന് പാകമായിട്ടുള്ള അടപ്പ് എൻ്റെ കയ്യിലില്ല. ഇങ്ങനത്തെ പാത്രം പരന്ന പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിന് പാകമായിട്ടുള്ള അടപ്പുണ്ടെങ്കിൽ ഇത് ചുറ്റേണ്ട ആവശ്യമില്ല. നല്ല അടപ്പ് വെച്ചിട്ട് കവർ ചെയ്ത് വെച്ചാൽ മതി. കാരണം ഇതിനോട്ട് ഐസ് വെള്ളം വീഴാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ലപോലെ നമ്മളിത് കവർ ചെയ്ത് വെക്കുന്നത്. നല്ലപോലെ കവർ ചെയ്ത് ടൈറ്റാക്കി കവർ ചെയ്തിട്ട് ഞാനിത് ഫ്രീസറിലോട്ട് വെക്കാൻ പോവാണ്. എനിക്കിത് 3 മണിക്കൂർ കൊണ്ട് സെറ്റായി കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഫ്രീസറിൻ്റെ തണുപ്പ് നല്ലപോലെ കൂട്ടി വെച്ചതിന് ശേഷമാണ് അത് ഫ്രീസ് ചെയ്യുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് സെറ്റായി കിട്ടും. 2.5-3 മണിക്കൂറും കൊണ്ട് സെറ്റായി കിട്ടും. ഇനി അങ്ങനത്തെ സെറ്റിങ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു രാത്രി ഫുള്ള് വെച്ചാൽ മതി. രാവിലെ ആകുമ്പോഴത്തേക്ക് ശരിയായി കിട്ടും. നല്ല അടിപൊളിയൊരു ഐസ്ക്രീമായി കിട്ടും. നല്ല ക്രീമി ആയിട്ടുള്ള ഐസ്ക്രീമാണ്. ഞാൻ ഫ്രീസറിലോട്ട് അത് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ 3 മണിക്കൂറിന് ശേഷം ഞാനിത് തുറന്ന് നോക്കുകയാണ്. ഐസ്ക്രീമൊക്കെ നല്ല സെറ്റായിട്ടിരിക്കുക കേട്ടോ. നല്ല പോലെ സെറ്റായിട്ടുണ്ട്. 2.5 മണിക്കൂറും കൊണ്ട് തന്നെ എനിക്ക് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ 3 മണിക്കൂറും കൊണ്ടാണ് എടുത്തത്. അപ്പോൾ എൻ്റെ കയ്യിൽ സ്കൂപ്പറൊന്നുമില്ല. ഞാൻ ഇതേപോലത്തെ കുഴിഞ്ഞിട്ട് തവി വെച്ചിട്ടാണ് ഇത് സ്കൂപ്പ് ചെയ്തെടുക്കുന്നത്. കണ്ടോ, നല്ല ക്രീമി ആയിട്ടുള്ള ഐസ്ക്രീം. ഞാൻ ഇതിന് പ്രത്യേകിച്ച് എസൻസ് ഒന്നും ചേർത്ത് കൊടുത്തുള്ള നമ്മുടെ ഒറിജിനൽ കരിക്കിൻ്റെ അതേ ഫ്ലേവർ തന്നെയാണ് ഇതിന്. കടയിൽ നിന്ന് മേടിക്കുന്ന അതേ രുചിയിൽ നല്ല അടിപൊളി ഒരു ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീം നമുക്ക് വീട്ടിലുണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരും. വളരെ എളുപ്പമാണ് കേട്ടോ ഈ ഐസ്ക്രീം ഉണ്ടാക്കാൻ. നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ ബൈ. സീ യൂ.